തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ നിന്നും കേരളത്തിലെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര വരെ അതിമനോഹരങ്ങളായ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള ഒരു ട്രെയിൻ യാത്ര. തെങ്കാശി മുതൽ കൊട്ടാരക്കര വരെ 13 റെയിൽവേ സ്റ്റേഷനുകൾ, 6 തുരങ്കങ്ങൾ, നിരവധി പാലങ്ങൾ, കയറ്റങ്ങൾ, കൊടും വളവുകൾ, ഇരുഭാഗത്തും ഹരിതാഭമായ ഭൂപ്രകൃതി, അങ്ങനെ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന നിരവധി കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാത്ര. കൊട്ടാരക്കരയ്ക്ക് പോകുന്നതിന് വേണ്ടി ഉച്ചയ്ക്ക് 1:45 ഞങ്ങൾ തെങ്കാശി റെയിൽവേ സ്റ്റേഷനിൽ എത്തി. 2:30 കൊല്ലം ഭാഗത്തേക്കുള്ള ട്രെയിൻ. ഞങ്ങൾക്ക് 3 പേർക്കുമുള്ള ടിക്കറ്റ് എടുത്തു. 135 രൂപ, ഒരാൾക്ക് 45 രൂപ. ട്രെയിനെത്താൻ ഇനിയും ഏറെ സമയമുള്ളതുകൊണ്ട് പ്ലാറ്റ്ഫോമിലൂടെ വെറുതെ നടന്നു. ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയ തണൽ വൃക്ഷങ്ങളുടെ തായ്തടിയിൽ നിന്നും പുതുതായി കിളിർത്തു വരുന്ന ശാഖകൾ കാണുവാൻ നല്ല രസമുണ്ട്. നല്ല വൃത്തിയുള്ള പ്ലാറ്റ്ഫോമും പരിസരവും. 2:30 മുതൽ തന്നെ ട്രെയിൻ വരുന്നതിൻ്റെ അറിയിപ്പുകൾ നൽകി തുടങ്ങിയെങ്കിലും 3 മണിയായിട്ടും ട്രെയിൻ എത്തിയില്ല. അല്പസമയത്തെ കാത്തിരിപ്പിന് ശേഷം 3:05 നമ്മുടെ ട്രെയിൻ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തി. നമ്മുടെ ട്രെയിൻ എത്തി ഏതാണ്ട് അതേ സമയം തന്നെ കൊല്ലം ഭാഗത്തു നിന്നും വന്ന അംബാസമുദ്രത്തിലേക്കുള്ള ട്രെയിൻ 3-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തി. 3:10 തെങ്കാശി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മുടെ ട്രെയിൻ മെല്ലെ പ്രയാണം ആരംഭിച്ചു. കൊല്ലം ചെങ്കോട്ട ലൈനിൻ്റെ മനോഹാരിതയെക്കുറിച്ചാണ് സാധാരണ ധാരാളമായി പറഞ്ഞു കേട്ടിട്ടുള്ളത്. തെങ്കാശി മുതൽ ചെങ്കോട്ട വരെയുള്ള ഭാഗത്തെ കാഴ്ചകളും ഹൃദയഹാരിയാണെന്ന് പറയാതെ വയ്യ. നീണ്ടു നിവർന്നു കിടക്കുന്ന പാടശേഖരങ്ങളും അകലെ നീലനിറത്തിൽ കാണുന്ന മലനിരകളും ഇടയ്ക്കിടെ തലയുയർത്തി നിൽക്കുന്ന പനകളും വാഴത്തോട്ടവും തെങ്ങിൻ തോപ്പും നെല്ലിമരങ്ങളും കണ്ട് ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനായ ചെങ്കോട്ടയിലെത്തി. റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രമാണ് കൂടുതൽ ട്രാക്കുകളുള്ളത്. ബാക്കിയെല്ലാം ഒറ്റവരി പാതയാണ്. അതുകൊണ്ട് സ്റ്റേഷനുകളിൽ വെച്ചാണ് ട്രെയിനുകൾ തമ്മിൽ ക്രോസ് ചെയ്യുന്നത്. അത്തരത്തിൽ ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരു ട്രെയിൻ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ കാത്തുകിടപ്പുണ്ട്. യാത്രയ്ക്കിടയിൽ മറ്റുള്ള റെയിൽവേ സ്റ്റേഷനുകളെ അപേക്ഷിച്ച് ചെങ്കോട്ടയിലാണ് കുറച്ചെങ്കിലും തിരക്കനുഭവപ്പെട്ടത്. അല്പസമയത്തിനകം തന്നെ ചെങ്കോട്ടയിൽ നിന്നും ട്രെയിൻ യാത്ര തുടങ്ങി. തെങ്കാശിയിൽ നിന്നും കൊട്ടാരക്കര വരെ 3.5 മണിക്കൂർ കൊണ്ടാണ് ട്രെയിൻ ഓടിയെത്തിയത്. തെങ്കാശിക്കും കൊട്ടാരക്കരയ്ക്കും ഇടയിൽ ചെങ്കോട്ടയിൽ മാത്രമാണ് ചായയും മറ്റും കിട്ടുവാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തെങ്കാശിയിൽ നിന്ന് കയറുമ്പോൾ തന്നെ വെള്ളവും ആവശ്യമെങ്കിൽ മറ്റ് ഭക്ഷണ സാധനങ്ങളും കരുതുന്നതായിരിക്കും നല്ലത്. ചെങ്കോട്ടയിൽ അതിനുള്ള സൗകര്യമുണ്ടെങ്കിലും ഇറങ്ങി വാങ്ങുവാനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. പഴയ തിരുവിതാംകൂർ സംസ്ഥാനത്തെ ആദ്യ റെയിൽപാതയായ കൊല്ലം ചെങ്കോട്ട റെയിൽപാതയിൽ കൂടിയാണ് ഇപ്പോൾ ട്രെയിൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. 122 വർഷങ്ങൾക്ക് മുമ്പ് 1900 ആണ്ടിലാണ് കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈനിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. 1902 നിർമ്മാണം പൂർത്തിയാക്കി ചരക്ക് തീവണ്ടികൾ ഓടിത്തുടങ്ങിയെങ്കിലും 1904 പാസഞ്ചേഴ്സ് ട്രെയിനുകൾ ഇതുവഴി ഓടിത്തുടങ്ങുന്നത്. കൊല്ലത്ത് നിന്നും സുഗന്ധദ്രവ്യങ്ങളും മറ്റുൽപ്പന്നങ്ങളും ചെന്നൈയിലെത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ പാത നിർമ്മാണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. കൽക്കരി തീവണ്ടികൾ ഓടിക്കൊണ്ടിരുന്ന ഈ മീറ്റർ ഗേജ് പാത 2018 പൂർണ്ണമായും ബ്രോഡ് ഗേജാക്കി മാറ്റി. ബ്രോഡ് ഗേജാക്കുന്നതിൻ്റെ ഭാഗമായി വർഷങ്ങളോളം കൊല്ലം ചെങ്കോട്ട പാതയിൽ ഗതാഗതം നിർത്തിവച്ചിരുന്നു. കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാത വൈദ്യുതീകരിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
വൈദ്യുതീകരണം പൂർത്തിയായി കഴിഞ്ഞാൽ ഇപ്പോൾ ഓടുന്ന ഡീസൽ തീവണ്ടികൾക്ക് പകരം ഇലക്ട്രിക് ട്രെയിനുകൾ ഓടിത്തുടങ്ങും. ചെങ്കോട്ട കഴിഞ്ഞുള്ള അടുത്ത സ്റ്റേഷനാണ് ഭഗവതിപുരം. ഇവിടെയും ക്രോസിങ്ങിനായി ഒരു ട്രെയിൻ കാത്തുകിടപ്പുണ്ട്. വലിയ കയറ്റങ്ങളുള്ള റെയിൽപാതയായതുകൊണ്ടാകണം മുമ്പിലും പിറകിലും എഞ്ചിൻ ഘടിപ്പിച്ചിട്ടുണ്ട്. ഗ്രാമീണതയുടെ മുഖമായ കൃഷിയിടങ്ങളും കന്നുകാലികളെ വളർത്തുന്ന കൃഷിക്കാരെയും കണ്ടുകൊണ്ടായിരുന്നു പിന്നീടുള്ള യാത്ര. സ്ഥിരമായി ട്രെയിൻ പോകുന്ന റൂട്ടാണെങ്കിലും കൗതുകത്തോടെ ട്രെയിനെ നോക്കി നിൽക്കുന്ന നാട്ടുകാരെയും ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരം ചെങ്കോട്ട റോഡിൽ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞുള്ള എസ് വളവാണിത്. ഭഗവതിപുരം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ തുരങ്കം. ഇതുപോലുള്ള 5 തുരങ്കങ്ങൾ കൂടി കടന്നാണ് ട്രെയിൻ കൊല്ലത്തെത്തുന്നത്. പാറകൾ തുരന്നാണ് തുരങ്കങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ തുരങ്കം കടന്ന് ട്രെയിൻ ആര്യങ്കാവ് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. തമിഴ്നാട് അതിർത്തി കടന്ന് കേരളത്തിൽ കൂടിയാണ് ഇപ്പോൾ ട്രെയിൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ചെങ്കോട്ട മലയോര ഹൈവേയാണ് ആ കാണുന്നത്. ന്യൂ ആര്യങ്കാവാണ് അടുത്ത സ്റ്റേഷൻ. അധികം യാത്രക്കാരില്ലാത്ത പെയിന്റ് മങ്ങിയ കെട്ടിടവുമൊക്കെയായി ആകപ്പാടെ വിജനത തോന്നിപ്പിക്കുന്ന ഒരു സ്റ്റേഷൻ. മധുര ഗുരുവായൂർ എക്സ്പ്രസ് ട്രെയിനിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും കൊടും വളവുകൾ ഉള്ളതുകൊണ്ട് പതുക്കെയാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം, കോട്ടയം, തൃശ്ശൂർ വഴിയാണ് ഈ ട്രെയിൻ ഗുരുവായൂർക്ക് പോകുന്നത്. ട്രെയിനിൽ വലിയ തിരക്കൊന്നുമില്ല. പല സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇടപ്പാളയമാണ് അടുത്ത സ്റ്റേഷൻ. ഇതുപോലുള്ള നിരവധി പാലങ്ങൾക്ക് മുകളിൽ കൂടിയാണ് ട്രെയിൻ കടന്നു പോകുന്നത്. ഇവയിൽ ഏറ്റവും ഭംഗിയുള്ളതും ഏറെ പ്രശസ്തവുമാണ് 13 കണ്ണറ പാലം. ട്രെയിനിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ പാലത്തിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിക്കുവാൻ കഴിയുകയില്ല. 13 കണ്ണറ പാലത്തിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിക്കണമെങ്കിൽ തെന്മല ആര്യങ്കാവ് റോഡിൽ കൂടി സഞ്ചരിക്കണം.
ഇടപ്പാളയം കഴിഞ്ഞാൽ പിന്നെ കഴുതുരുട്ടിയാണ്. അത് കഴിഞ്ഞ് തെന്മല. കഴുതുരുട്ടിക്കും തെന്മല സ്റ്റേഷനുമിടയിൽ ചെറുതും വലുതുമായ 3 തുരങ്കങ്ങളുണ്ട്. കഴുതുരുട്ടി കഴിഞ്ഞുള്ള 3 തുരങ്കങ്ങളും കടന്ന് ട്രെയിൻ തെന്മല റെയിൽവേ സ്റ്റേഷനിലെത്തി. ഉയരത്തിലാണെങ്കിലും ജലസമൃദ്ധമായ പ്രദേശമാണെന്ന് ഈ പച്ചപ്പും പാറയിലെ ഈർപ്പവും കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഒറ്റക്കൽ റെയിൽവേ സ്റ്റേഷന് മുമ്പുള്ള തുരങ്കത്തിൽ കൂടിയാണ് ഇപ്പോൾ ട്രെയിൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒറ്റക്കൽ കഴിഞ്ഞാൽ പിന്നെ എടമണാണ്. എടമൺ റെയിൽവേ സ്റ്റേഷന് മുമ്പാണ് ഈ തുരങ്കം. അങ്ങനെ 6ാമത്തെ തുരങ്കവും കടന്ന് എടമൺ റെയിൽവേ സ്റ്റേഷനിലെത്തി. എടമൺ റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞ് പുനലൂർ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുനലൂർ തൂക്കുപാലവും തൂക്കുപാലത്തിന് സമാന്തരമായി പോകുന്ന റോഡും അകലെ കാണാം. അഞ്ച് 45 പുനലൂർ സ്റ്റേഷനിലെത്തിയ ട്രെയിൻ 6:05 സ്റ്റേഷൻ വിട്ടത്. പുനലൂർ സ്റ്റേഷൻ കഴിഞ്ഞതോടെ ട്രെയിനിൻ്റെ സ്പീഡ് കൂടി അക്ഷരാർത്ഥത്തിൽ എക്സ്പ്രസ് ട്രെയിനായി മാറി. അങ്ങനെ അടുത്ത സ്റ്റേഷനുകളായ ആവണീശ്വരവും കുറിയും കഴിഞ്ഞ് കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിലെത്തി. മൂന്നര മണിക്കൂർ കൊണ്ട് തെങ്കാശി മുതൽ കൊട്ടാരക്കര വരെ നിരവധി പാലങ്ങളും തുരങ്കങ്ങളും സമതലങ്ങളും കൃഷിഭൂമിയും കയറ്റങ്ങളും കൊടും വളവുകളും കടന്ന് മറ്റ് സുന്ദര കാഴ്ചകൾ കണ്ട് ഞങ്ങൾ കൊട്ടാരക്കര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി.